അസ്സലാമലൈക്കും, എല്ലാവർക്കും സച്ചസ് വ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് ഷട്ടിൽ ബാറ്റ് അൺബോക്സിങ് ചെയ്യാനാണ്. അപ്പോൾ ഗൈസ് നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഗൈസ് ഇതാണ് നമ്മുടെ ബാറ്റ്. നമുക്കിനി അൺബോക്സ് ചെയ്യാം. ബാറ്റ് ഇതല്ല, അടിപൊളി ബാറ്റാണ്. അപ്പോൾ ഗൈസ് ഇതാണ് നമ്മുടെ ബാറ്റ്. നല്ല കളർഫുൾ ആയിട്ടുള്ള ബാറ്റാണ്. അതിനൊപ്പം തന്നെ നമുക്ക് കോർക്കും കിട്ടിയിട്ടുണ്ട്. അടിപൊളി കോർക്കാണ്. അപ്പോൾ ഗൈസ് ഇതിൻ്റെ പ്രൈസ് എന്ന് വെച്ചാൽ 170 രൂപയാണ്. അപ്പോൾ നമുക്കിത് കളിക്കാം, ഒന്ന് കളിച്ചു നോക്കാം.